ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. എല്ലാവർക്കും ഡൗട്ട് കാണും, വണ്ടിയുടെ എഞ്ചിൻ ബ്ലോക്ക് ഡാമേജ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ RTO ഓഫീസിൽ നിന്ന് പെർമിഷൻ എടുക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെ പഴയ എഞ്ചിൻ നമ്പർ നമ്മുടെ പുതിയ എഞ്ചിൻ ബ്ലോക്കിലേക്ക് പ്രിന്റ് ചെയ്യാം, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു ഈക്കോയുടെ ആക്സിഡൻറ്റിന് ശേഷം എങ്ങനെയാണ് നമ്മൾ എഞ്ചിൻ ബ്ലോക്ക് നമ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് ചെയ്തതെന്നുള്ളതാണ്. ആദ്യം RC ബുക്കും കൊട്ടേഷനും RTO ഓഫീസിൽ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്ത ശേഷം RTO ഓഫീസർ വന്ന് വണ്ടി പരിശോധിച്ച ശേഷം എഞ്ചിൻ ബ്ലോക്കിൻ്റെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അപ്രൂവൽ തന്നു കഴിഞ്ഞാൽ മാത്രമേ പഴയ എഞ്ചിൻ ബ്ലോക്ക് നമ്പർ പുതിയ എഞ്ചിൻ ബ്ലോക്കിലേക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്രൂവൽ കിട്ടി. അതിനുശേഷം നമ്മൾ ലെയ്ത്തിൽ പോയിട്ട് പഴയ എഞ്ചിൻ ബ്ലോക്കിൻ്റെ നമ്പർ പുതിയ എഞ്ചിൻ ബ്ലോക്കിലേക്ക് പ്രിൻറ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് എഞ്ചിൻ പാർട്സ് എല്ലാം റീഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് എഞ്ചിൻ കാറിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് RTOയെ വീണ്ടും കാർ കൊണ്ട് കാണിക്കണം.